हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा। ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇവിടെ നെറ്റിന് ചെറിയ പ്രോബ്ലം ഉണ്ട്, നോക്കട്ടെ. ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 4 ജ്ഞാനയോഗം, അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് അല്ലെ. അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവാണെന്ന് പറഞ്ഞു. ഗുരുശിഷ്യ പരമ്പരയിലൂടെ കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കണം. ഇത് കൃഷ്ണന്റെ രൂപം, ജനനം, പ്രവർത്തനങ്ങൾ. 4ാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ഇട്ടുണ്ടായിരുന്നോ? ഇല്ല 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 ഇട്ടിട്ടില്ലല്ലേ? ഇല്ല. ഇട്ടുണ്ട് കേട്ടോ. ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കണം. ഇത് കൃഷ്ണന്റെ രൂപം, ജനനം, പ്രവർത്തനങ്ങൾ എന്നിവയെ കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്തുന്നു. സത്യങ്ങൾ അറിയുന്നതിലൂടെ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവൻ ശുദ്ധീകരിക്കപ്പെടുകയും കൃഷ്ണനെ പ്രാപിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കണം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള, ഭഗവാന്റെ രൂപത്തെ കുറിച്ചും ഭഗവാന്റെ ജനനത്തെ കുറിച്ചും ഭഗവാന്റെ പ്രവർത്തനത്തെ കുറിച്ചുമുള്ള ഒരു സത്യം വെളിപ്പെടുത്തുന്നു. ഈ സത്യങ്ങൾ അറിയുന്നതിലൂടെ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവൻ ശുദ്ധീകരിക്കപ്പെടുകയും കൃഷ്ണനെ പ്രാപിക്കുകയും ചെയ്യുന്നു. ശ്ലോകം 1 കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാഗവേ ബ്രവീത്
ഭഗവാൻ പറഞ്ഞു, ഈ ശ്രേഷ്ഠമായിട്ടുള്ള സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇഷാകിനും ഉപദേശിച്ചു. അപ്പൊ പണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ശ്രേഷ്ഠമായിട്ടുള്ള ഈ യോഗത്തെ ഞാൻ സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു ഇഷാകുവിനും ഈ ശാസ്ത്രത്തെ കുറിച്ച് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയായിരുന്നു. പക്ഷെ ഇതിനെന്താ സംഭവിച്ചത്? കാലക്രമേണ ഇത് നഷ്ടപ്പെട്ടു പോവാണ് ചെയ്തത് അല്ലെ. കാരണം ഇവർക്കെല്ലാം ഭഗവാൻ അത് പറഞ്ഞു കൊടുക്കാൻ കാരണം എന്തുകൊണ്ടായിരുന്നു? ഇവരൊക്കെ ഭരണകർത്താക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗ്രഹത്തിലെ നിവാസികളുടെ സംരക്ഷണത്തിന് എന്താവശ്യമായിരുന്നു? ഈ ശാസ്ത്രങ്ങളൊക്കെ അറിയേണ്ടത് ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ഭഗവാൻ ഇത് വിവസ്വാന് പറഞ്ഞു കൊടുത്തതും വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തത് അതുകൊണ്ടായിരുന്നു. പിന്നെ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു ഇഷാകുവിനും പിന്നീട് ഉപദേശിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയേ വിദുഹു സകാലേനേഹ മഹത യോഗോ നഷ്ട പരം തപ. അങ്ങനെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാലക്രമേണ ഈ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് പ്രായമാവുകയും ചെയ്തു. അപ്പോ ഈ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ശാസ്ത്രം രാജർഷികൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്താ സംഭവിച്ചത്? ഇത് കാലക്രമേണ മുറിഞ്ഞു പോയി. ഈ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പൊ നഷ്ടപ്പെട്ടു പോയപ്പോ ആ വിടവ് നികത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തത്. കാരണം നഷ്ടപ്പെട്ടാലുള്ള കുഴപ്പം എന്താണ്? നമ്മൾ പറഞ്ഞു, ശാസ്ത്രങ്ങള് അനുസരിച്ചാണ് രാജാക്കന്മാര് ഭരണം നടത്തിയിരുന്നത്. അപ്പൊ ഈ ശാസ്ത്രം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തന്നിഷ്ടം പോലെ അല്ലെങ്കിൽ തോന്നിയ പോലെ ആയിരിക്കും അവരുടെ ഭരണം നടക്കുന്നത്. അപ്പൊ അത് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്തത്? വീണ്ടും ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനായിട്ട് കാരണം. അപ്പൊ അതിന് മുന്നേ അടുത്ത ശ്ലോകത്തിലേക്ക് പോകുമ്പോഴും 4 പരമ്പരകളെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ എന്താണ്? ബ്രഹ്മ പരമ്പര, ശ്രീ ലക്ഷ്മി സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം. അപ്പൊ 4 തരത്തിലുള്ള സമ്പ്രദായങ്ങളാണ് ഉള്ളത്. അതായത് ഈ 4ന്റെയും അൾട്ടിമേറ്റ് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. ഒന്നാമത്തെ സമ്പ്രദായം എന്താ പറഞ്ഞ? ബ്രഹ്മ പരമ്പര, ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പര, അതായത് ഇസ്കോൺ ഫോളോ ചെയ്യുന്ന സമ്പ്രദായം. അതിന്റെ ആചാര്യനാണ് മധ്വാചാര്യര്. ഇതിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ബ്രഹ്മ പരമ്പരയുടെ ലക്ഷ്യം, ബ്രഹ്മ സമ്പ്രദായത്തിന്റെ ലക്ഷ്യം. രണ്ടാമത്തേതാണ് ലക്ഷ്മി സമ്പ്രദായം, ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായം, ലക്ഷ്മി സമ്പ്രദായം. രാമാനുജൻ ആചാര്യനാണ് ഇതിന്റെ ആചാര്യനാരാണ്? രാമാനുജാചാര്യനാണ്. ഈ ലക്ഷ്മി സമ്പ്രദായത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. ഭഗവാനാണ് അൾട്ടിമേറ്റ് എന്നുള്ളതാണ് ആരുടെയും ലക്ഷ്യം, ലക്ഷ്മി സമ്പ്രദായത്തിലുള്ളവരുടെയും ലക്ഷ്യം. മൂന്നാമത്തത് രുദ്ര സമ്പ്രദായം, മഹാദേവനിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായമാണ് രുദ്ര സമ്പ്രദായം. അതിന്റെ ആചാര്യനാണ് വിഷ്ണു സ്വാമി. ഇതിന്റെയും അൾട്ടിമേറ്റ് എന്താണ്? ഭഗവാൻ കൃഷ്ണനെ അഭയം പ്രാപിക്കുക. ഭഗവാൻ കൃഷ്ണനാണ് എന്നുള്ളതാണ് ഇതിന്റെയും ലക്ഷ്യം പറയുന്നത്, രുദ്ര സമ്പ്രദായത്തിന്റെ ലക്ഷ്യം. നാലാമത്തത് 4 കുമാരന്മാരുടെ സമ്പ്രദായം. ഇതിന്റെ ആചാര്യനാണ് നിംബർക്കാചാര്യ. ഇവരും എന്തിനെ തന്നെയാണ് ഫോളോ ചെയ്തു പോകുന്നത്? ഭഗവാൻ കൃഷ്ണനെ. അപ്പൊ ഈ 4 സമ്പ്രദായത്തിന്റെ ഏത് ഗുരു സമ്പ്രദായത്തിൽ എന്ന് വന്നാലും ഈ 4 പരമ്പരകളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനാണ് കൃഷ്ണനാണ് ഭഗവാൻ, പ്രപഞ്ചത്തിന്റെ നാഥനാണ് ഭഗവാൻ. ഈ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുക. എല്ലാ സമ്പ്രദായങ്ങളും ആരിലേക്കാണ് പോകുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ 4 സമ്പ്രദായത്തിന്റെ ലക്ഷ്യം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പോ നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പരയാണ്. ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി മധ്വാചാര്യരിൽ നിന്ന് വന്ന് ഗൗഡീയ, അതായത് ആരാണ്? ചൈതന്യ മഹാപ്രഭു കൂടി വന്നിട്ടുള്ളതുകൊണ്ടാണ് ഗൗഡീയ എന്ന് പറയുന്നത്. ഗൗഡീയ പരമ്പരയാണ് നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. അതേപോലെ തന്നെ വീണ്ടും 3 സമ്പ്രദായങ്ങളുണ്ട്. ഒന്ന് ലക്ഷ്മി സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം. പിന്നെ ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പര, ബ്രഹ്മ സമ്പ്രദായം. അതിൽ ബ്രഹ്മ സമ്പ്രദായം ഇസ്കോൺ ഫോളോ ചെയ്യുന്നു. ഈ 3 സമ്പ്രദായങ്ങളും എന്താണ്? ഇതിന്റെയൊക്കെ ലക്ഷ്യം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ നമ്മൾ അടുത്തതില്
പരമ്പരയുടെ പ്രാധാന്യം. ഭഗവത്ഗീത ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വത്തിൽ നിന്നാണ് നേരിട്ട് വരുന്നത്. ഇത് അതീന്ദ്രിയമായ അറിവാണ്, അതിൽ മാറ്റം വരുത്തരുത്. അപ്പൊ ഇത് ഭഗവാനിൽ നിന്നാണ് നേരിട്ട് വരുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റം വരുത്താനായിട്ട് പാടില്ല. ഗീതയെ കുറിച്ച് ഉള്ള അറിവ് ഭൗതിക വ്യാഖ്യാനമോ ഊഹാപോഹങ്ങൾ ഇല്ലാത്തതോ ഇല്ലാതെയോ സ്വീകരിക്കേണ്ടതാണ്. ഭഗവാന്റെ കാരുണ്യത്താൽ അത് മനസ്സിലാക്കണം. അതിനാൽ ഭഗവത്ഗീത ഭഗവാന്റെ കാരുണ്യം നേടിയ ഒരാളിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. അതിനാണ് ശരിയായ യോഗ്യത. ശരിയായ യോഗ്യതയുള്ള ഒരാളിൽ നിന്ന് ശരിയായി പഠിച്ചതാണ് ഈ പരമ്പര. അപ്പൊ നമ്മൾ എന്താണ് ഭഗവത്ഗീത പഠിക്കേണ്ടത്? ഉത്തമ യോഗ്യനായിട്ടുള്ള ഒരു ഗുരുവിൽ നിന്നായിരിക്കണം ഭഗവത്ഗീത പഠിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പൊ ശരിയായ രീതിയിൽ യോഗ്യത ഉള്ള ആളാണ് എന്ത്? ശരിയായിട്ട് പഠിച്ചിട്ടുള്ള ആള് ശരിയായിട്ടുള്ള യോഗ്യതയുള്ള ഒരാളാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഭഗവത്ഗീത പഠിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയുള്ള വ്യക്തിയിൽ നിന്നാണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ കാരുണ്യം നേടിയ ഒരു വ്യക്തിയിൽ നിന്ന്, അതായത് ഈ പരമ്പരയിൽ നിന്ന്, ഗുരുപരമ്പരയിലൂടെയുള്ള വന്ന വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് പഠിക്കേണ്ടത്? ഭഗവത്ഗീത പഠിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇനി യുഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, ഇത് ലാസ്റ്റ് പറഞ്ഞുതരാം. പിന്നെ നമുക്ക് 4 യുഗങ്ങളാണ് നമുക്കുള്ളത് അല്ലെ? 4 യുഗങ്ങൾ ഏതൊക്കെയാണ് 4 യുഗങ്ങള്? സത്യയുഗം, സത്യയുഗം, കൃതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതില് സത്യയുഗത്തിന്റെ ഫസ്റ്റ് ദൈർഘ്യം പറയാനായിട്ട് എളുപ്പത്തിൽ നമുക്ക് കലിയുഗത്തിൽ തുടങ്ങാം. കലിയുഗത്തിന്റെ ദൈർഘ്യം എത്രയാണ്? 4,32,000 വർഷമാണ് കലിയുഗത്തിന്റെ ദൈർഘ്യം. 4,32,000 വർഷം. അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം ത്രേതായുഗം, ദ്വാപരയുഗം. അതിന്റെ തൊട്ട് മുകളിലുള്ളത് ദ്വാപരയുഗം. 12 ലക്ഷം വർഷങ്ങൾ അടങ്ങിയ ത്രേതായുഗം. എന്താ പറഞ്ഞ? ഫസ്റ്റ് 4,32,000 വർഷമാണ് കലിയുഗം. കലിയുഗം വരുന്നത്. കലിയുഗത്തിന്റെ ഇരട്ടിയാണ് ഏത് വരുന്നത്? ദ്വാപരയുഗം. എത്രയാണ് വരുന്നത്? കലിയുഗത്തിന്റെ ഇരട്ടി 8,64,000 ആണ് എന്ത് വരുന്നത്? ദ്വാപരയുഗം വരുന്നത്. പിന്നെ കലിയുഗത്തിന്റെ 3 ഇരട്ടിയാണ് ഏത് വരുന്നത്? ത്രേതായുഗം വരുന്നത്. 12 വർഷങ്ങൾ അടങ്ങിയ ത്രേതായുഗം. 12,96,000 വർഷമാണ് ത്രേതായുഗം വരുന്നത്. സത്യുഗം കലിയുഗത്തിന്റെ 4 ഇരട്ടി, അതായത് 17,28,000 വർഷമാണ് ഏത് വരുന്നത്? സത്യുഗം വരുന്നത്. ഇതാണ് 4 യുഗങ്ങളുടെ ദൈർഘ്യം പറയുന്നത്. കലിയുഗം വന്നിട്ട് 4,32,000, ദ്വാപരയുഗം വന്നിട്ട് 8,64,000, ത്രേതായുഗം വന്നിട്ട് 12,96,000, പിന്നെ സത്യയുഗം വന്നിട്ട് 17,28,000. ഈ 4 യുഗങ്ങൾ എന്ന് പറയാ ചതുർയുഗങ്ങളാണ് അല്ലെ? ഈ 4 യുഗങ്ങളാണ് ചതുർയുഗങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഇതിലിടയിൽ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. സ ഏവായമയത്തേ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഭേദദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷോത്തമനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ നീ എന്റെ ഭക്തനുമാണ്, മിത്രവുമാണ്. അതുകൊണ്ടാണ് നിനക്ക് ഞാൻ എന്ത് പറഞ്ഞു തരുന്നത്? ഈ അതീന്ദ്രിയ ജ്ഞാനം പറഞ്ഞു തരുന്നത്. കാരണം നിനക്കത് ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് അർജുനനെ ഭഗവാൻ എന്തിന് തെരഞ്ഞെടുത്തത്? ഈ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനായിട്ട് തെരഞ്ഞെടുത്തെന്ന് ഭഗവാൻ പറയുകയാണ് ഇവിടെ. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതത് വിജാനീയം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറയാണ്, അപ്പൊ വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? വിവസ്വാൻ അങ്ങ് ഉപദേശം കൊടുത്തു എന്നുള്ളത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും എന്നുള്ള ഒരു സംശയമാണ് ആരിവിടെ ചോദിക്കുന്നത്? അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. കാരണം അർജുനന് മനസ്സിലാകുന്നില്ല വിവസ്വാൻ എങ്ങനെയാണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തതെന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത്?
അർജുനൻ ആരാണ്? ഭഗവാന്റെ ശിഷ്യനാണ്. അപ്പൊ തന്നെ ഗുരു പറയുന്നത് അതേപടി അനുസരിക്കുക, വിശ്വസിക്കുക എന്നുള്ളതാണ് ഒരു ശിഷ്യൻ ചെയ്യേണ്ടത്. എന്നിട്ടും ഭഗവാൻ അതിന്റെ അടുത്ത് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ആധികാരികമായിട്ട് ഭഗവാനെ കൊണ്ട് തന്നെ പറയാൻ വേണ്ടിയിട്ട്. ഭഗവാന്റെ രഹസ്യം, ഭഗവാന്റെ ജന്മത്തിന്റെ രഹസ്യം, അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരത്തിന്റെ രഹസ്യങ്ങള്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ആരാണ്, എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണെന്നൊരു സത്യം ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു സംശയം ആരെടുത്ത് ചോദിക്കുന്നത്? ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ അതിന് മറുപടി കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർക്കാൻ കഴിയും, നിനക്കതിന് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, പക്ഷെ എനിക്ക് അതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ശരീരം അങ്ങനെയുള്ളതാണ്, അതീന്ദ്രിയമായതാണ്. ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് തന്നെ ഭഗവാന് ശരീരം മാറേണ്ട ആവശ്യം വരുന്നില്ല. ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനാണ്. ഭഗവാന്റെ ശരീരം നശിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഭഗവാൻ എല്ലാതും ഓർക്കാൻ സാധിക്കുന്നു. പക്ഷെ മനുഷ്യന്റെ ശരീരം എങ്ങനെയാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായത് കൊണ്ട് തന്നെ ഒരു മരണശേഷം ആ ശരീരം വെടിയുന്നതോടുകൂടി ആ ഓർമ്മകളെല്ലാം നശിച്ചു പോകുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ശരീരം മാറുന്നതോടുകൂടി എല്ലാ സ്മരണകളും നഷ്ടമാകുന്നത് കൊണ്ട് തന്നെ ഒന്നും ഓർമ്മിക്കാനായിട്ട് ആർക്ക് സാധിക്കില്ല? ജീവാത്മാവിന് സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനായത് കൊണ്ട് തന്നെ ഭഗവാന് എന്താ ചെയ്യാൻ സാധിക്കുന്ന? ഭഗവാന് ഒന്നും മറക്കാൻ വരുന്നില്ല. എല്ലാം മാറ്റമില്ലാത്തതുപോലെ എന്താ പറയാ, ഭഗവാന് എല്ലാതും ഒരേപോലെ തന്നെ കാണാനായിട്ട് സാധിക്കും. അജോപി സന്നിവ്യാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതി സോമതിഷ്ഠായ സംഭവ്യാമാത്മമായയ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയായിരുന്ന ഞാൻ അതുകൊണ്ട് തന്നെ യുഗം തോറും ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഞാൻ അവതരിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ എല്ലാ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. എന്താ പറഞ്ഞ? ഭഗവാന് അതീന്ദ്രിയമായ ശരീരമാണുള്ളത്. ഭഗവാന്റെ ശരീരത്തിന് നാശം നേടുകയില്ല, എല്ലാത്തിന്റെയും അധിപതിയാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഭഗവാൻ എല്ലാ യുഗത്തിലും, ഓരോ യുഗത്തിലും എന്തുണ്ട്? ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാൻ ഇവിടെ പറയാണ്. ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? അതീന്ദ്രിയവും നമ്മുടെ ശരീരം ഭൗതികമായതുമാണ്. ഭഗവാൻ നമ്മളെ നിയന്ത്രിക്കുന്നത് ആരാണ്? മായയാണ്. പക്ഷെ മായയെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ് മായയെ നിയന്ത്രിക്കുന്നത്. ഇതാണ് നമ്മളും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയാൻ നമുക്ക് പറ്റും. ഭഗവാൻ അതീന്ദ്രിയനാണ്. നമ്മുടെ ശരീരം എങ്ങനെയാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. നമ്മുടെ ശരീരത്തിന് നാശം സംഭവിക്കുന്നു, ഭഗവാന് നാശം സംഭവിക്കുന്നില്ല. മാത്രമല്ല ഭഗവാൻ എന്താണ്? നമ്മളെ നിയന്ത്രിക്കുന്നത് മായയാണ്. മായയെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. മായയ്ക്ക് അധീപനാണ് ഭഗവാൻ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ ഇവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, അപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ എപ്പോഴാണോ ധർമ്മം ആചരിക്കുന്നതിന് ക്ഷയം നേരിടുന്നത്, എപ്പോഴാണോ അധർമ്മം തളച്ചു വളരുന്നത്, അപ്പോഴെല്ലാം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അപ്പൊ കാരണം സത്യയുഗത്തിൽ നമുക്കറിയാം ഭഗവാന്റെ അവതാരം ഏതാണ്? സത്യയുഗത്തിലെ ഭഗവാന്റെ അവതാരം നരസിംഹം. പിന്നെ ഏതാണ്? ത്രേതായുഗത്തില് ഭഗവാൻ ആരായിട്ട് വരുന്നത്? ത്രേതായുഗത്തില് ശ്രീരാമനായിട്ടാണ് വരുന്നത്. ദ്വാപരയുഗത്തിലോ ശ്രീകൃഷ്ണനായിട്ട് വന്നു. കലിയുഗത്തിൽ ഒരു അവതാരം വന്നിട്ടുണ്ട്, രഹസ്യാവതാരം. ആരാണ്? ചൈതന്യ മഹാപ്രഭു. ഇനി പറയുന്നുണ്ട് ഒരു അവതാരം അല്ലെ, എപ്പോഴാണത്? കൽക്കി അവതാരം കൂടി പറയുന്നുണ്ട്. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ എന്തുണ്ട്? ഭഗവാൻ അവതരിക്കുന്നുണ്ടെന്ന് ഭഗവാൻ പറയാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴാണ് അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാൻ, പിന്നെന്താണ് ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ എപ്പോഴും അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും അവതരിക്കും. കാരണം എന്താ ലക്ഷ്യം? ധർമ്മത്തെ സംരക്ഷിക്കുക, ദുഷ്ടന്മാരെ നിഗ്രഹിക്കുക, അല്ല ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നതെന്ന് പറയാണ്. അപ്പൊ കലിയുഗത്തിലാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചത് 500 വർഷങ്ങൾക്ക് മുമ്പ്. ജന്മ കർമ്മച്ച മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ രക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായി എന്റെ ലോകത്തിൽ എത്തിച്ചേരുന്നു. അപ്പോ എന്റെ ജനനത്തിന്റെയും എന്റെ പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം എന്താ സംഭവിക്കുന്നവർക്ക്? വീണ്ടും അവർ ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവര് എന്റെ ശാശ്വതമായിട്ടുള്ള എന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ എന്താ പറയുന്നത്? ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണെങ്കിൽ എന്താണ് പറയണത്? ഭഗവാനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുമ്പോൾ ഭഗവാന്റെ ജനനത്തെ കുറിച്ചും പ്രവർത്തികളെ കുറിച്ചും എല്ലാം അവർക്കറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും എന്ത് വേണ്ടി വരുന്നില്ല? ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ട് വരുന്നില്ല. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്നും മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രാമഭദ്രായിട്ടുണ്ട്. ഏതൊക്കെയാണ്? രാഗം, ക്രോധം, ഭയം. രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് വെച്ചാൽ നമുക്കറിയാം ഭൗതികമായിട്ടുള്ള സുഖങ്ങളോടുള്ള ആസക്തി, അതിൽ മുഴുകിയിരിക്കുന്നതിനാണ് രാഗം. ഭയം എന്ന് പറഞ്ഞാൽ ശരീരത്തിനോടുള്ള ഭയം. ക്രോധം എന്ന് പറഞ്ഞാൽ ക്രോധം, ദേഷ്യം. ഈ 3 കാര്യങ്ങളിൽ നിന്നും മോചിതനായി ഭഗവാനിൽ തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ള അനേകം പേര് എന്താണ്? എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ തന്നെ ദിവ്യപ്രാമബദ്ധരായിട്ടുണ്ട്. അപ്പൊ ഈ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയത് കൊണ്ട് തന്നെ കുറെ പേര് എന്ത് ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞത്? ഭഗവാന് സറണ്ടർ ആയിട്ടുണ്ട്, ദിവ്യപ്രാമബദ്ധരായിട്ടുണ്ട്. അപ്പൊ എന്നെ പറ്റിയുള്ള ജ്ഞാനം നേടിക്കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന് എന്ത് പറയാ സറണ്ടർ ആയിട്ടുള്ളവരായിട്ട് കുറെ പേരുണ്ടെന്നാ പറയുന്നത്. വ്യത്യസ്ത അളവിലുള്ള കഷ്ടത, രാഗ, ഭൗതിക ജീവിതത്തിലുള്ള ശക്തമായ അടുപ്പം ആത്മീയ ജീവിതത്തെയാണ് അവഗണിക്കുന്നു. രാഗം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതിക ജീവിതത്തിലുള്ള ശക്തമായിട്ടുള്ള അടുപ്പം എന്ത് ചെയ്യാണ്? ആത്മീയ ജീവിതത്തെ അവഗണിക്കുന്നു. ഭയം, വ്യക്തിപരമായ ആത്മീയ സത്യത്തെ കുറിച്ചുള്ള ഭയം അവര് ആൾമാറാട്ടത്തിലേക്ക് ലയിപ്പിക്കുന്നത് ഏറ്റവും ഉയർന്നതാണ്. പിന്നെന്താണ്? ഭൗതിക ശാരീരിക സങ്കല്പത്തിൽ വളരെയധികം ഉൾക്കൊള്ളുന്നതിനാൽ ദ്രവ്യത്തിൽ നിന്നുള്ള മോചനത്തിനു ശേഷം വ്യക്തിത്വവും നിലനിർത്തുക എന്ന ആശയം അവരെ ഭയപ്പെടുത്തുന്നു. ഉദാഹരണം പറയുന്നത് അനലോഗി, മായാവാദി ജീവജാലങ്ങളെ സമുദ്രത്തിലെ ഗുമ്മകളുമായി താരതമ്യപ്പെടുത്തുന്നു. ക്രോധം, ജീവിതത്തിന്റെ നിരാശയുടെ ഫലമുണ്ടായ ശൂന്യതയെ കുറിച്ചുള്ള ധാരണ. അതാണ് ക്രോധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ये यथा मां प्रपद्यन्ते तस्मादैवाभजाम्यहं ममावर्त्माउ वर्तन्ते मनुष्या पार्थ सर्वशः. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും തക്കതായ പ്രതിഫലം ഞാൻ നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഞാൻ എന്താ ചെയ്യണത്? ഓരോരുത്തർക്കും നൽകേണ്ടതായിട്ടുള്ള പ്രതിഫലം ഞാൻ നൽകിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യുന്ന പറഞ്ഞത്? എന്റെ മാർഗത്തെ പിന്തുടർന്നു കൊണ്ടിരിക്കും. അപ്പൊ ഓരോരുത്തർക്കും എന്താ പറയണത്? അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് ആര് കൊടുക്കാണ്? ഭഗവാൻ കൊടുക്കാണ്. അപ്പൊ അവരെങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ നൽകും. ഓരോരുത്തർക്കും എന്താണ്? അവരവരുടെ ഇതിനനുസരിച്ച് പ്രതിഫലം, അവർക്ക് വേണ്ട പ്രതിഫലം ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. എല്ലാവരും എല്ലാ വിധത്തിലും എന്ത് ചെയ്യുന്നവരാണ്? എന്റെ മാർഗത്തെ പിന്തുടരുന്നവരാണ്. അപ്പൊ ഓരോരുത്തർക്കും അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ നൽകുന്നു. ഭഗവാൻ ഇതിലൂടെ പറഞ്ഞുതരാണ് നമുക്ക്. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മച. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളാൽ വികർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ.
അപ്പൊ എന്താ പറഞ്ഞ ഇവിടെ ഈ ലോകത്തിൽ ജനങ്ങൾ എന്താ ചെയ്യണത്? കാമ്യകർമ്മങ്ങളിൽ വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളില് വിജയം നേടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യാണ്? ദേവന്മാരെ ആരാധിക്കും. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കും. അതായത് ദേവന്മാർക്ക് എന്താണ്? ദേവന്മാര് പെട്ടെന്ന് തന്നെ പ്രസാദിച്ച് അവർക്ക് എന്ത് ചെയ്യും? അവരെന്തിനാണ് ആഗ്രഹിച്ചത് ആ ഫലം അവർക്ക് കൊടുക്കും. അപ്പൊ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഭൗതിക സുഖങ്ങൾ കിട്ടുന്ന അറിയാവുന്നത് കൊണ്ട് തന്നെ ആളുകൾ എന്ത് ചെയ്യാണ്? കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിച്ചിട്ട് അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിലെ വിജയം ആഗ്രഹിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുന്ന പറയണത്? ദേവന്മാരെ ആരാധിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭരണത്തിന് ദേവന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഭരണത്തിന് ഭഗവാനാൽ നിയമിതരായിട്ടുള്ളവരാണ് ദേവന്മാര്. അപ്പൊ ഭഗവാനാണ് ദേവന്മാരെ നിയമിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ അവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല ശരിക്കും അല്ലെ? അപ്പൊ എല്ലാ ദേവന്മാരും ഇപ്പൊ അവരുടെ അടുത്ത് എന്തെങ്കിലും ആരെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവര് ഭഗവാന്റെ പെർമിഷൻ ചോദിച്ചിട്ട് വേണം അവരത് കൊടുക്കാനായിട്ട്. അപ്പൊ എല്ലാവരും എന്താണ് പറയുന്നത്? അപ്പൊ ദേവന്മാര് ആരാധിക്കും. എങ്ങനെയുള്ളൊരു ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട്, ഭൗതികമായിട്ടുള്ള സുഖത്തിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. ചാതുർവർണ്ണ്യമയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യകർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദുസൃതമായ കർമ്മങ്ങളുടെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ച് 3 കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില് 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും ഭഗവാനല്ല അതിന്റെ കർത്താവ്. അപ്പൊ ഈ എന്താ പറഞ്ഞ ഓരോ പ്രകൃതി സഹജങ്ങളായിട്ടുള്ള ഓരോ ഗുഹങ്ങളുടെയും തദനുസൃതങ്ങളായ കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞത്? മനുഷ്യ സമൂഹത്തിൽ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. ഏതൊക്കെയാണ് 4 വർണ്ണങ്ങള്? എന്താ പറഞ്ഞ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ, അതാണ് 4 വർണ്ണങ്ങള്. ഈ 4 വർണ്ണങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു എന്നിരിക്കലും എന്താണ്? ഭഗവാനല്ല ഇതിന്റെ കർത്താവ് എന്ന് പറയുക. ഇത് ഭഗവാൻ സൃഷ്ടിച്ചു എന്നിരിക്കലും ഭഗവാനല്ല അതിന്റെ കർത്താവ്. അപ്പൊ 4 വർണ്ണങ്ങളാണ് ബ്രാഹ്മണർ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണർ പൊതുവെ എന്താ ചെയ്യുന്നത്? വിദ്യാഭ്യാസമുള്ളവരാണ്, ക്ഷമയുള്ളവരാണ്, സത്വഗുണത്തിലുള്ളതാണ്. അവര് അറിവ് പകർന്നു കൊടുക്കാനാണ് ശ്രമിക്കുന്നത്. ആരുടെ ഉത്തരവാദിത്തം പറയുന്നത്? ബ്രാഹ്മണരുടെ. പിന്നെ അടുത്തത് ക്ഷത്രിയർ. ക്ഷത്രിയരിൽ അവർക്ക് സത്വഗുണാണ് നിൽക്കുന്നത്, ബ്രാഹ്മണർക്ക് നിൽക്കുന്നത്. അടുത്തത് രണ്ടാമത്തേതാണ് ക്ഷത്രിയർ. ക്ഷത്രിയർ എന്താണ്? രജോ ഗുണ പ്രധാനികളായതുകൊണ്ട് തന്നെ ഭരണാധികാരികളാണ് ആര്? ക്ഷത്രിയന്മാർ. വൈശ്യരോ തമസും രജസും മിക്സ് ആയിട്ടുള്ളതാണ് അവരുടെ സ്വഭാവം. അതുകൊണ്ട് തന്നെ കച്ചവടം പോലുള്ള കാര്യങ്ങളാണ് ആർക്ക് യോജിച്ചത്? വൈശ്യർക്ക് യോജിച്ചത്. ശൂദ്രര് എന്തിനുള്ളതാണ്? ശൂദ്രർ ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ആര്? ശൂദ്രർ. ഇവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ആര് ചെയ്യുന്നത്? ശൂദ്രർ. ഈ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത് എന്തിനാണ്? എങ്ങനെയാണ്? ത്രിഗുണങ്ങളുടെയും അതിനനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ 4 വർണ്ണങ്ങളുടെ വിഭജനം നടന്നിരുന്നത്. കുറെ സ്ലൈഡുകൾ ഇതിൽ പ്രോബ്ലം ആണ്. നമാം കർമാണി ലിപ്പന്തി നമേ കർമാഫലേ സ്പൃഹ ഇതി മാം യോ വിജാനാതി കർമ്മഫിർനാസഭത്യതേ. പക്ഷെ എന്താണ് ഇവിടെ പറയുന്നത്? കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. പക്ഷെ എന്താണ്? എന്നെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവർ എന്താണ്? കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു. അപ്പൊ ഭഗവാനെ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങളും ആരാഗ്രഹിക്കുന്നില്ല, ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ കുറിച്ചുള്ള ഈ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ കർമ്മഫലങ്ങളൊന്നും ബാധിക്കാറില്ല. ഏവം ജ്ഞാതോ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷിഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായിട്ടുള്ള പ്രകൃതി അറിഞ്ഞിട്ടാണ് പൗരാണികമായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു എന്റെ ദിവ്യമായ പ്രകൃതി അറിഞ്ഞിട്ടാണ് പൗരാണികമായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു പോകുന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വയം നിറവേറ്റുക. എന്താ പറയണത്?
ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള പ്രകൃതി, അതായത് ദിവ്യപ്രകൃതി ആരാണ്? അന്തരംഗ ശക്തിയെ കുറിച്ച് അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ, ആദ്യമേ മോക്ഷം തേടി പോയിട്ടുള്ളവരൊക്കെ പ്രവർത്തിച്ചു പോന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം? നീയും അവരുടെ കാലടികളെ പിന്തുടർന്നുകൊണ്ടിരിക്കണം. അപ്പൊ ആദ്യത്തെ നമ്മൾ ആചാര്യന്മാരൊക്കെ പോയിരിക്കുന്നത് എങ്ങനെയാണ്? എന്താണ് അവരെല്ലാം പോയിരിക്കുന്നത്? എന്താ പറഞ്ഞത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ് അവരുടെ എന്ന് പറഞ്ഞ ദിവ്യപ്രകൃതിയായ എന്റെ ദിവ്യപ്രകൃതി അറിഞ്ഞിട്ടാണ്. ഭഗവാന്റെ ദിവ്യപ്രകൃതി ഏതാണ്? നമ്മൾ പറഞ്ഞ രാധാറാണി. പൗരാണികരായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു പോകുന്നത്. അപ്പൊ ഭഗവാനെ രാധാറാണിയെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഭഗവാന്റെ ദിവ്യപ്രകൃതിയായിട്ടുള്ള രാധാറാണിയാണ് ആരെ സംരക്ഷിക്കുന്നത്? ഭഗവാനെ സേവ ചെയ്യുന്ന ഭക്തന്മാരെ, ശുദ്ധ ഭക്തന്മാരെ സംരക്ഷിക്കുന്നത് ആരാണ്? രാധാറാണിയാണ്. അപ്പൊ ഇവരെ മനസ്സിലാക്കിയിട്ടാണ് മുന്നത്തെ ആചാര്യന്മാരെല്ലാം പോയിട്ടുള്ളത്. എങ്ങനെയാന്ന് പറഞ്ഞത്? പ്രവർത്തിച്ചു പോകുന്നതെല്ലാം ഇത് മനസ്സിലാക്കിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നീയും എന്ത് ചെയ്യണം? അവരുടെ കാലടികളെ പിന്തുടരേണ്ടത്, നിന്റെ കർത്തവ്യം നിറവേറ്റേണ്ടത് അത്യാവശ്യമാണെന്ന് പറയണം. അപ്പൊ ഭഗവാന്റെ ദിവ്യപ്രകൃതിയെ അറിഞ്ഞത് കൊണ്ടാണ് പൗരാണികമായിട്ടുള്ള മുമുക്ഷുക്കൾക്ക് അല്ലെങ്കിൽ ആദ്യമേ മോക്ഷം നേടിപ്പോയ ആചാര്യന്മാരെല്ലാം പ്രവർത്തിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ നീയും അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റാനാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഃ തത്തേ കർമ്മം പ്രവിക്ഷ്യാമി യജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രാന്തിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു പറഞ്ഞു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ കർമ്മം എന്താണ്, അകർമ്മം എന്താണ്, വികർമ്മം എന്താണ് എന്നൊക്കെയാണ് എന്ന് പറയുന്നത് ഇതില് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിനെപ്പറ്റി ഞാൻ നിനക്ക് വിവരിച്ചു തരാം എന്ന് പറയണം. അപ്പൊ അതറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഈ അശുഭകരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം നിനക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് കർമ്മം? കർമ്മം എന്ന് പറഞ്ഞ എന്താണ്? വേദപ്രവിധി പ്രകാരം ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കർമ്മം എന്ന് പറയുന്നത്. വേദങ്ങളിൽ ചെയ്യാൻ പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ അതിനെ കർമ്മം എന്ന് പറയാം. വേദങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ചെയ്യണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? അതിനെ വികർമ്മം എന്ന് പറയാം. ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് അകർമ്മം എന്ന് പറയാം. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്യുന്നത് എന്താണ്? കർമ്മം. വേദങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും അത് ചെയ്യുന്നതിനെ വികർമ്മം എന്ന് പറയാം. അപ്പൊ അകർമ്മം എന്ന് പറഞ്ഞത് ഭക്തിയുടെ സേവനം ചെയ്യുന്നത്, പിന്നെ കർമ്മം എന്ന് പറയുന്നത് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്യുന്നത്, വികർമ്മം എന്ന് പറയുന്നത് വേദങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? വികർമ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. കർമ്മണോ ഹ്യപി ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യങ്ങളാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ പറ്റി ഒരാൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പൊ കർമ്മം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? കർമ്മത്തെക്കുറിച്ചും അകർമ്മത്തെക്കുറിച്ചും വികർമ്മത്തെക്കുറിച്ചും ഒരാള് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ദുർഗ്രാഹ്യമായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കർമ്മത്തെക്കുറിച്ചും വികർമ്മത്തെക്കുറിച്ചും ഒക്കെ നമ്മള് എന്ത് ചെയ്യണം? അകർമ്മത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും വികർമ്മത്തെക്കുറിച്ചും എല്ലാം വ്യക്തമായിട്ട് ഒരാൾ മനസ്സിലാക്കിയിട്ടിരിക്കണം. കാരണം ഇതിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമായിട്ടുള്ളതാണ് ഇതിന്റെ കർമ്മത്തിന്റെ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? കർമ്മം, വികർമ്മം, അകർമ്മം ഇതിനെ കുറിച്ചൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ വ്യക്തമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ് നമ്മള്. ഇപ്പൊ വികർമ്മികള്, കർമ്മികള്, അകർമ്മികള് തമ്മിലുള്ള സാമ്യവും വ്യത്യാസമൊക്കെ പറയാണ്. വികർമ്മികൾ എന്ന് പറഞ്ഞാൽ വേദങ്ങളെ പിന്തുടരുന്നില്ല, ഭൗതിക ആഗ്രഹങ്ങളിലേക്ക് തരം താഴാൻ ഉള്ള സാധ്യത ഗുരുക്കന്മാരെ മാനിക്കുന്നില്ല, ജീവിതത്തിന്റെ ഉദ്ദേശത്തെ മറികടക്കുന്നു. അപ്പൊ എന്താണ്? വേദങ്ങളെ പിന്തുടരുന്നില്ല വികർമ്മികള്. പിന്നെന്താണ്? ഭൗതിക ആഴത്തിലേക്ക് വീഴാനും അവർ ആഗ്രഹിക്കുന്നില്ല, ഗുരുക്കന്മാരെ ഒന്നും
എന്ത് ചെയ്യുന്നില്ല, അവർ മാനിക്കുന്നില്ല. ജീവിതത്തിന്റെ ഉദ്ദേശം തന്നെ മറക്കുന്നവരാണ് ആര്? വികർമ്മികൾ. കർമ്മികൾ എന്ന് പറഞ്ഞാല് വേദങ്ങളെ പിന്തുടരുന്നു, സ്വർഗലോകത്തിന് വേണ്ടി യജ്ഞം ചെയ്യുന്നു. സ്വർഗലോകം കഴിഞ്ഞ് ക്രമേണ ആ യജ്ഞങ്ങൾ അനുഭവിച്ചതിന് ശേഷം അവർ വീണ്ടും എന്ത് ചെയ്യേണ്ടി വരാണ്? ഈ ലോകത്തിലേക്ക്, ഭൗതിക ലോകത്തിലേക്ക് മടങ്ങി വരേണ്ടതായിട്ട് വരും. കർമ്മികൾ എന്ന് പറയുന്നത് കൃഷ്ണനോടുള്ള ഭക്തി സേവനത്തിന്റെ തലത്തിൽ എത്തുന്നു, ഫലവത്തായ പ്രവർത്തനം ഇല്ലാതെ പുനർജന്മം ഇല്ലാതെ ഇരിക്കുകയും ചെയ്യുന്നു. അപ്പൊ കൃഷ്ണനോടുള്ള ഭക്തി സേവനത്തിൽ എത്തുന്നവരാണ് ആര്? അകർമ്മികള്. പുനർജന്മം, പിന്നെ അത് മാത്രല്ല ഫലവത്തായ പ്രവർത്തനം നടത്തുകയും പുനർജന്മം ഇല്ലാതാക്കുകയും ചെയ്യുന്നത് ആരാണ്? ഈ അകർമ്മികളാണ് പറയണത്. കർമ്മണ്യ കർമ്മയം പശ്യേത കർമ്മണി ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സായുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യർ ബുദ്ധിമാന്മാർ. എല്ലാ തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നാലും അതീന്ദ്രിയാവസ്ഥയിലാണ് ഇയാൾ. അപ്പൊ എന്താ പറഞ്ഞ? കർമ്മത്തിൽ അകർമ്മത്തെയും, കർമ്മം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേദവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. കർമ്മത്തിൽ അകർമ്മത്തെ കാണാൻ പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ വേദവിധി പ്രകാരം ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? വേദവിധി പ്രകാരം ചെയ്യുന്നതാണ് കർമ്മം എന്ന് പറയുന്നത്. അത് ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അപ്പൊ അത് നമുക്ക് എന്താക്കാം? അകർമ്മമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് ഒരു കർമ്മം ചെയ്യണം, അത് വേദവിധി പ്രകാരമാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അത് എങ്ങനെ ചെയ്യണം? അത് ഭഗവാന്റെ സേവനമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് കർമ്മത്തിൽ നമുക്ക് എന്തിനെ കാണാൻ സാധിക്കാണ്? അകർമ്മത്തെ കാണാനായിട്ട് സാധിക്കുന്നു. അതേപോലെ തന്നെ അകർമ്മത്തിൽ നമുക്ക് ആരെയും കാണാൻ സാധിക്കും? കർമ്മത്തെയും കാണാനായിട്ട് സാധിക്കും. അകർമ്മം എന്ന് വെച്ചാൽ നമ്മള് വേദവിധി എന്താ പറയണത്? ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എങ്ങനെയായാൽ വേദവിധി പ്രകാരമായാൽ അതിനെ നമുക്ക് എന്ത് പറയാം? എന്താ പറയാ? അതിനെ നമുക്ക് എങ്ങനെയാണ്? വേദവിധി പ്രകാരമാണ് നമ്മള് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മമാണ്. ആ അകർമ്മം നമ്മൾ എങ്ങനെ ചെയ്യാം? വേദവിധി പ്രകാരം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ പറഞ്ഞത്, കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവരാണ് നമ്മൾ ബുദ്ധിമാന്മാരെന്ന് പറയുന്നത്. എല്ലാ തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അവര് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എത്രയൊക്കെ പ്രവർത്തികളിൽ ഉണ്ടെങ്കിലും അവരെങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതീന്ദ്രിയമായ അവസ്ഥയിലാണ് അവര് സ്ഥിതി ചെയ്യുന്നത്. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപ വർജിതാഃ ജ്ഞാനാഗ്നിഗ്ധ കർമാണാം തമാഹു പണ്ഡിതം ബുധഃ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. അപ്പൊ ജ്ഞാനി എന്ന് പറയുന്നത് എന്താണ് അർത്ഥാക്കുന്നത്? ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി മത്സരിക്കാത്തൊരു വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാം? പ്രവർത്തികൾ മനസ്സിലാക്കാൻ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ നമുക്ക് ജ്ഞാനി എന്ന് പറയാനായിട്ട് സാധിക്കും. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തനമാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറഞ്ഞു. അപ്പൊ ജ്ഞാനാഗ്നിയിൽ നമ്മൾ എന്ത് ചെയ്യാം? കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭസ്മീകരിക്കുക. അത്തരത്തിലുള്ള പ്രവർത്തനം അതിനെയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അത്തരത്തിൽ ഭസ്മീകരിച്ച പ്രവർത്തനമാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ എങ്ങനെയായിരിക്കണം പറയുന്നത്? ജ്ഞാനത്തിന്റെ അഗ്നിയിൽ കർമ്മങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹത്തിന്റെ ഋഷീശ്വരന്മാർ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ നമുക്ക് ജ്ഞാനി എന്ന് പറയാം. ഇദ്ദേഹത്തിന്റെ ഋഷീശ്വരന്മാര് എന്ന് പറയുന്നത് ആരാണ്? ഋഷീശ്വരന്മാർ എന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണ്? ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകർ. കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവൻ എന്ത് ചെയ്യാണ്? ജ്ഞാനത്തിന്റെ അഗ്നിയിൽ ഭസ്മീകരിക്കുകയാണ് ചെയ്യുന്നത്. ആ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും നമ്മൾ ഏൽക്കുന്നില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഏൽക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് എന്ത് പറയാം? അദ്ദേഹമാണ് ഋഷീശ്വരന്മാർ പറയുന്നു. അങ്ങനെയുള്ള പ്രവർത്തകനാണ് ആര്? ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനി ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങള് ആഗ്രഹിക്കുന്നില്ല. എല്ലാം ഭസ്മീകരിച്ച കർമ്മത്തിലൂടെ അയാൾ എന്ത് ചെയ്യുന്നത്? എല്ലാ ഫലങ്ങളും ഭസ്മീകരിച്ചിട്ടുള്ള പ്രവർത്തകനായിരിക്കും ആര്? ജ്ഞാനി എന്ന് ഋഷീശ്വരന്മാര് പറയുന്നുണ്ട്. തെക്താ കർമ്മഫല സംഘ നിത്യതൃപ്ത നിരാശ്രയഃ കർമ്മണ്യാഭിപ്രവർത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ
സാധാ സംതൃപ്തനായിട്ടും സ്വതന്ത്രനുമായിരിക്കുന്ന ഒരു ഭക്തൻ എങ്ങനെയാണ്? എല്ലാവിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും അയാൾ ചെയ്യുന്നില്ല. അപ്പൊ എങ്ങനെ പറയുന്നത്? തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ, താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായിട്ട് പിന്നെ സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എങ്ങനെയായിരിക്കും? എല്ലാവിധ കർമ്മങ്ങളും ഏർപ്പെട്ടുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ആര് ചെയ്യുന്നില്ല? ആ ഒരു വ്യക്തി ചെയ്യുന്നില്ല. നിരാശീർയത ചിത്താത്മാ ത്യക്താ സർവ പരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവൻ നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമസ്ഥാവകാശം ഉന്നയിക്കാതെ അല്ലെങ്കിൽ ഉപേക്ഷിച്ച് ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ ഏൽപ്പിക്കേണ്ടി വരില്ല. അപ്പൊ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിച്ച് ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. കർമ്മത്തിന്റെ പാപഫലങ്ങളൊന്നും അങ്ങനെയുള്ള വ്യക്തിക്ക് ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. യദൃച്ഛാലാപസന്തുഷ്ടോ ദ്വന്ദ്വാതീതാ വിമത്സരഃ സമാസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാനിപത്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയിൽ ബദ്ധനല്ല. അപ്പൊ എന്താ പറഞ്ഞ? താനെ വന്നു ചേരുന്ന നേട്ടങ്ങളിൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാള് കർമ്മം ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനാകുന്നില്ല. എങ്ങനെയുള്ള ആളെ പറ്റി പറയണത്? താനെ വന്നു ചേരുന്ന നേട്ടങ്ങളിൽ സംതൃപ്തനായിക്കൊണ്ട്, ദ്വന്ദ്മുക്തനായിക്കൊണ്ട്, നിർമത്സരനും പരാജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായിട്ടുള്ള ഒരാൾക്ക് എന്തായിരിക്കും? കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയിൽ അയാള് ബന്ധനസ്ഥനല്ല എന്നാണ് നമുക്ക് പറയേണ്ടത്. അയാൾ ഒരിക്കലും അതില് ബന്ധനസ്ഥനാകുന്നില്ല. ഗതാ സംഘസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായ ചരതാ കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നതും ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ബദ്ധനാകാതെ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ അടിമയ്ക്കപ്പെടാതെ, അതായത് അതില് ബന്ധനം സംഭവിക്കാതെ അതീന്ദ്രിയമായ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ അതീന്ദ്രിയമായ ജ്ഞാനത്തില് പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ എങ്ങനെയാണ്? അത് ദിവ്യതയിൽ വലയം പ്രാപിക്കും. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ ബദ്ധനാകാതെ അതീന്ദ്രിയമായ ജ്ഞാനത്താൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങളും എന്തിനെ ബാധിക്കാണ്? ദിവ്യതയിൽ അതിനെ വിലയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം കർമാസമാധിനഃ. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ഇരിക്കുന്നു. ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും വീണ്ടും ആത്മീയ സ്വഭാവമുള്ളതായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കും? ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ സ്വയം സമർപ്പണം ചെയ്തൊരു വ്യക്തിയായിരിക്കും അയാൾ ഉണ്ടാകുന്നത്. മാത്രമല്ല ആത്മീയ ലോകത്തില് അയാൾ എങ്ങനെയാണ്? അങ്ങനെയുള്ള ആത്മീയ ലോകത്തിൽ ആ വ്യക്തിക്ക് എത്തിച്ചേരാനും സാധിക്കും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും ഒക്കെ എന്തായിരിക്കും? അതെല്ലാതും ആത്മീയ സ്വഭാവത്തിലുള്ളതായിരിക്കും എന്ന് പറയുന്നത്. സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായിട്ടും ആ വ്യക്തിക്ക് ആത്മീയ ലോകത്തിൽ എത്താൻ സാധിക്കും. മാത്രമല്ല അങ്ങനെയുള്ള യജ്ഞങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഹവിസ് യജ്ഞാഗ്നി ഒക്കെ എങ്ങനെയുള്ളതായിരിക്കും എന്ന് പറഞ്ഞത്? അതും ആത്മീയ സ്വഭാവത്തിലുള്ളതായിരിക്കും എന്നാണ് പറയുന്നത്.
ദൈവമേവാപരേ ലേജ്ഞം യോഗിന പരിപാസത്തെ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞേനൈവോപജഹ്യതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യന്ത്രങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ചില യോഗികൾ എന്താണ് പരബ്രഹ്മ തേജസ്സിൽ എന്താ പറഞ്ഞത് യജ്ഞങ്ങൾ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കൂട്ടർ എന്താ ചെയ്യുന്നത് വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നവരാണ് അടുത്ത കൂട്ടർ. അപ്പൊ ഒന്നാമത്തെ എന്താണ് വിവിധ യജ്ഞങ്ങളിലെ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്ന ഒരു കൂട്ടരുണ്ട് ചില യോഗികള്. മറ്റു ചിലർ എങ്ങനെയാണ് പറഞ്ഞത് പരബ്രഹ്മ ജ്യോതിസിലെ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. ഭഗവാന്റെ ആ ബ്രഹ്മ ജ്യോതിസിലെ യജ്ഞങ്ങൾ അർപ്പിക്കുന്ന വേറൊരു കൂട്ടരുമുണ്ട്. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആരാണത് ഭഗവാൻ വിഷ്ണുവാണെന്ന് പറഞ്ഞു. ഭഗവാൻ വിഷ്ണുവിന് വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ചിലർ എങ്ങനെയുള്ളവരാണ് ഇതൊക്കെ അറിഞ്ഞിട്ടും അവരെന്താണ് ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവരും ഉണ്ട്. അപ്പൊ ഇത് എല്ലാവരും അങ്ങനെയല്ല. പക്ഷെ ചിലവരെന്ത് ചെയ്യും അത് അറിയാത്തത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം നമ്മൾ ആരെയാണ് ആരാധിക്കേണ്ടത് യജ്ഞം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കാൻ കൊടുക്കേണ്ടത് ആർക്കാണ് ഭഗവാൻ വിഷ്ണുവിനാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ചിലവരെന്ത് കിട്ടാം ഇതെല്ലാം അറിഞ്ഞിട്ടും ദേവന്മാരെ മറ്റുള്ള ദേവി ദേവന്മാർക്ക് മാത്രം ആരാധന ചെയ്യുന്നവരും ഉണ്ട്. ശ്രോത്രാദീനീന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രയാഗ്നിഷു ജുഹ്വതി. ചിലർ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. മറ്റു ചിലർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ചിലരെങ്ങനെയാണ് പറഞ്ഞ കറകളഞ്ഞ ബ്രഹ്മചാരികൾ അവരെന്താണ് ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ കീർത്തന പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലരാണെങ്കിലോ ആത്മീയ നിയന്ത്രണം കൈവരിച്ച ഒരു ഗൃഹസ്ഥൻ ഇന്ദ്രിയ വിഷയങ്ങളിൽ എന്തുണ്ടാവുന്ന ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നതാണ് ആര് രണ്ടാമത്തെ വിഭാഗം. അതായത് എങ്ങനെയുള്ളവരാണ് പറഞ്ഞത് ആത്മനിയന്ത്രണം കൈവരിച്ച ഒരു ഗൃഹസ്ഥനെ കുറിച്ചാണ് പറഞ്ഞത്. അവര് ഇന്ദ്രിയ വിഷയങ്ങളിൽ എന്ത് ചെയ്യാണ് ഇന്ദ്രിയങ്ങളാകുന്ന അഗ്നിയില് ഹോമിക്കുകയാണ് ചെയ്യുന്നത്. എന്തിന് ഇന്ദ്രിയ വിഷയങ്ങളെ അവര് അവിടെ ഹോമിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിനെ. ആത്മസാക്ഷാത്കാരം നേടുന്നതിന് തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. എന്താണ് ആത്മസാക്ഷാത്കാരം നേടുന്നതിന് തയ്യാറായിട്ടുള്ള ചില വ്യക്തികൾ അല്ലെങ്കിൽ അതിന് താല്പര്യമുള്ളവര് എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളും പ്രാണപ്രവർത്തനങ്ങളും എല്ലാം നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞത് എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളും പ്രാണപ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിതമായിട്ടുള്ള മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുക എന്താ പറഞ്ഞത് ഇവിടെ. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ ആത്മസാക്ഷാത്കാരം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവര് അവരെന്താ ചെയ്യണ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ. അപ്പൊ ആദ്യം തന്നെ ഇന്ദ്രിയത്തിനെ മനസ്സിനെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം എല്ലാ വിധത്തിലുള്ള ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും എന്ത് ചെയ്യുന്നു മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരാണ് അതിൽ ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ആഗ്രഹമുള്ളവരാണ് ഇതൊക്കെ ചെയ്തു പോകുന്നത്. ദ്രവ്യയജ്ഞാസതോയജ്ഞ യോഗയജ്ഞാസ്തഥാപരേ സാധ്യയജ്ഞാനയജ്ഞാശ്ചാസ്യതത്സംശിതാ സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. അപ്പൊ സ്വയം എന്താ സംഭവിക്കുന്ന ചിലർ എങ്ങനെ ചെയ്യുന്നത് ബോധദീപ്തരായി തീരണം. എങ്ങനെ സ്വയം പ്രതിജ്ഞാബദ്ധരായിക്കൊണ്ട് അവർ ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്തെല്ലാലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദധ്യായനത്താലും ഈ വ്യവസ്ഥകൾ കൈവരിക്കുന്നു. മറ്റു ചിലർ എങ്ങനെയാണ് ചെയ്യുന്നത് ഒന്ന് സ്വയം പ്രതിജ്ഞാബദ്ധരായിട്ട്
തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നതാണ് ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം എന്താണ്? തപശ്ചര്യകൾ അനുഷ്ഠിച്ചും പിന്നെന്താണ് അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാനം പുരോഗതിക്കായുള്ള വേദാധ്യായനത്താലും ഈ അവസ്ഥക്ക് ഈ അവസ്ഥ കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് മറ്റു ചിലർ എങ്ങനെയാ ചെയ്യുന്നത്? കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ട് അഷ്ടാംഗ യോഗ പരിശീലനം നടത്തിക്കൊണ്ട് അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യായനത്തിലും ഈ അവസ്ഥ കൈവരിക്കാനായിട്ട് സാധിക്കും. സ്ലൈഡ് തെറ്റാ കാണിക്കുന്നത്. സ്ലൈഡ് ഇതിൽ ഇല്ല മാതാജി കുറെ, അതുകൊണ്ടാണത്. അല്ല ഇതിലേ പറഞ്ഞിട്ടില്ല അതൊന്നും. എന്താ ഇനി പറഞ്ഞിരിക്കുന്നത് 33-ാമത്തെ സ്ലൈഡ് തൊട്ടേ പിന്നിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞാൻ ബുക്ക് നോക്കി എടുക്കുന്നത്. അപാനേ ജുഹ്ഗതി പ്രാണാം പ്രാണേ പാനാം തഥാ പരേ പ്രാണാപാനാഗതിരുദ്ധ പ്രാണായാമാപരായണഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്ഗതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ എന്താണ്? ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിലൂടെ എന്താണ് ഈ യോഗ പ്രക്രിയ ആ യോഗ പ്രക്രിയ നമ്മൾ എന്ത് പറയും? പ്രാണായാമം എന്നാ പറയുന്നത്. ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുന്നതിനുള്ള പ്രക്രിയയാണ് പ്രാണായാമം. അപ്പൊ ഇത് പാലിച്ചവരെന്താ ചെയ്യുന്നത്? ഇത് അറിയുന്നവർ, ഇത് പരിശീലിച്ചിട്ടുള്ളവര് ശ്വാസോച്ഛ്വാസത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസ ചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്തിട്ട് അവർക്ക് സ്വയം സമാധിയിൽ വർത്തിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഉള്ള ചിലരുണ്ട്. അവരെന്താ ചെയ്യുന്നത്? ശ്വാസത്തെ പൂർണ്ണമായിട്ടും നിർത്താണ് ചെയ്യുന്നത്. അവസാനം അവരെങ്ങനെയാവും? അപ്പൊ സമാധിയിലേക്ക് പോകും. മറ്റു ചിലരാണെങ്കിലോ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. മറ്റു ചിലര് ആഹാരം നിരോധിച്ചുകൊണ്ട് ചെയ്യും. അപ്പൊ അതായത് നമുക്ക് ആ ശ്വാസം നിയന്ത്രിക്കാനായിട്ട്, നമുക്ക് ആ ശ്വാസത്തെ നിലപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ സമാധിയിലേക്ക് പോകുന്ന ചില കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നത്? ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം സമാധിയിൽ വർദ്ധിക്കാൻ താല്പര്യമുള്ള ചില വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ. അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സമാധിയിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കും. സർവേപ്യത്തെ യജ്ഞവിദോ യജ്ഞക്ഷപിത കൽമഷോ യജ്ഞശിഷ്ടാമൃതോ ഭുജോ യാന്തി ബ്രഹ്മാസനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവനും യജ്ഞത്താൽ പാപപ്രതികരണങ്ങളിൽ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന് അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവര്, അല്ലെങ്കിൽ യജ്ഞം കൊണ്ട് പാപപ്രതികരണങ്ങളെല്ലാം നീങ്ങിയിട്ടുള്ളവരാണ് ആര്? ഈ യോഗികളെല്ലാം തന്നെ. യജ്ഞ ഫലങ്ങളുടെ അമൃതം നുകർന്ന് അവർ എങ്ങനെയാണ് പരമമായിട്ടുള്ള സനാതന വ്യോമത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കുക. അപ്പൊ യജ്ഞത്തിന്റെ അമൃതം നുകർന്നുകൊണ്ട് അവർക്ക് പരമമായിട്ടുള്ള ഭഗവാന്റെ സനാതന വ്യോമത്തിലേക്ക് മുന്നേറാനായിട്ട് അവർക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. നാളെ എടുക്കട്ടെ ഇതിന്റെ, കാരണം ഈ സ്ലൈഡ് കറക്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെറുതെ പറഞ്ഞു പോകുമ്പോ നോക്കട്ടെ. ഞാൻ നാളേക്ക് മറ്റേത് ശരിയാക്കാൻ പറ്റും നോക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇതിലിപ്പോ ഇത്ര എടുത്തതിന്റെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ കുറച്ചുള്ളത് പറഞ്ഞു നോക്കാം. ഒന്ന്, 4 യുഗങ്ങള്, 4 സമ്പ്രദായങ്ങൾ ഏതൊക്കെയാ നമ്മൾ പറഞ്ഞത്? ബ്രഹ്മസമ്പ്രദായം, ശ്രീ സമ്പ്രദായം, പിന്നെ രുദ്ര സമ്പ്രദായം, 4 കുമാരന്മാരുടെ സമ്പ്രദായം. ബ്രഹ്മസമ്പ്രദായം, ശ്രീ സമ്പ്രദായം, പിന്നെന്താണ് രുദ്ര സമ്പ്രദായം, പിന്നെ 4 കുമാരന്മാരുടെ സമ്പ്രദായം. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? 4 യുഗങ്ങളുടെ അർജുനൻ ഭക്തനും ശിഷ്യനുമായതുകൊണ്ട് അല്ലെ, ആയതുകൊണ്ടാണ് അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. നമ്മളും കൃഷ്ണൻ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൃഷ്ണൻ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല. നമ്മൾ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചുകൊണ്ട് ശരീരത്തിന് നാശം നേരിടുക ഒന്നും ഓർക്കാനാവുകയില്ല. ഇല്ല, നമുക്കൊന്നും ഓർക്കാൻ സാധിക്കില്ല. പിന്നെന്താണ്? നമ്മളെ നിയന്ത്രിക്കുന്നത് ആരാണ്? മായയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. മായയെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്.
ഭഗവാന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്ര സ്വഭാവം ഗ്രഹിച്ചാലുള്ള പ്രയോജനം എന്താണ്? തിരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടി വരില്ല, ഭൗതിക ലോകത്തിലേക്ക് വരില്ല. ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭഗവാന്റെ അവതാരങ്ങൾ പറഞ്ഞില്ല, 5 തരം മുക്തികൾ പറഞ്ഞില്ല, കർമ്മം വികർമ്മ അകർമ്മം പറഞ്ഞു. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദത്തിൽ പറഞ്ഞിരിക്കുന്നത് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ് കർമ്മം. കർമ്മം എന്ന് പറയുന്നത്. പിന്നെ വേദവിധി പ്രകാരം അല്ലാതെ ചെയ്യുന്നത് വികർമ്മം. വികർമ്മം, ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. ഇത്ര എത്തിയിട്ടുള്ളൂ അല്ലെ? രണ്ടെണ്ണമുണ്ട് വേറെ. 5 തരം മുക്തി എന്തെല്ലാന്ന് പറഞ്ഞിട്ടില്ല. അത് ഞാൻ പറഞ്ഞിട്ടില്ല, ക്ലാസ്സിൽ പറഞ്ഞില്ലല്ലോ. അതും പറഞ്ഞില്ല, അവതാരങ്ങളും പറഞ്ഞില്ല. അവതാരങ്ങൾ കഴിഞ്ഞു പോയത് തന്നെയാണ്, പക്ഷെ ഞാൻ പറയാൻ വിട്ടുണ്ടായിരുന്നു. അവതാരങ്ങൾ ഏതൊക്കെയാണ്? ഭഗവാന്റെ പുരുഷാവതാരം, അവതാരങ്ങൾ കുറച്ച് പറഞ്ഞു മാതാജി. നരസിംഹാവതാരം, അങ്ങനെ ഭഗവാന് ശരിക്കും 6 അവതാരങ്ങളാണുള്ളത്. ഒന്ന് പുരുഷാവതാരം, പിന്നെന്താണ് മന്വന്തര അവതാരം, പിന്നെ വന്നിട്ട് പുരുഷാവതാരം, മന്വന്തരാവതാരം, ഗുണാവതാരം, ലീലാവതാരം, ശക്തിയാവേശാവതാരം, യുഗാവതാരം. ഇങ്ങനെ അവതാരങ്ങള് നാളത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒരു ഡൗട്ട് ഉണ്ടായിരുന്നേ.